ദിക്ർ തുടങ്ങാൻ പോകുകയാണ്. നല്ല ഇഖ്ലാസോടുകൂടെ, നിയത്തോടുകൂടെ ആ ദിക്റുകൾ ചൊല്ലുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഈ വിനീതനായ ഞാൻ വരെയുള്ള ആ അഹ്ലി ബൈത്തിൻ്റെ ചങ്ങലയിലൂടെ മുറിയാതെ വന്ന അദ്കാറുകളാണ് ഇനി ചൊല്ലാൻ പോകുന്നത്. ഇജാസത്തുള്ള വലിയ പവറുള്ള ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ എൻ്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ വളരെ ദൂരത്തു നിന്ന് രാവിലെ മുതൽ കാത്തു നിൽക്കുന്നവരുണ്ട്. ബെള്ളാരിയിൽ നിന്നും ചിക്കമംഗ്ലൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എത്തി ഈ ദിക്റിൽ പങ്കുചേരാനും ഇവിടുത്തെ ബർക്കത്തെടുക്കാനും ഈ ദിക്റിലൂടെ അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഇവിടെ കാത്തു നിന്നവർ എല്ലാ ആളുകൾക്കും ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തിരുനോട്ടമുണ്ടാകും. ആ മഹാനവറുകൾ, ആ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും ആരിഫീങ്ങളും സദാത്തിങ്ങളും അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകുമാരാകട്ടെ. അള്ളാഹുവേ, ഈ ദിക്റ് കയ്യിലോടുകൂടി എൻ്റെ മുമ്പിലുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർ, അതുപോലെ വസിയത്ത് ചെയ്ത ഞങ്ങൾക്ക് ധാരാളമായി സഹായിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത രോഗികളുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ലൈവായി ഈ ശബ്ദം കേൾക്കുകയും ഇവിടുത്തെ ദുആക്ക് ആമീൻ പറയുകയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും വിദേശത്ത് വെച്ചും ലണ്ടനിൽ വെച്ച് വരെ പിന്തുണ പ്രഖ്യാപിക്കുകയും സഹായങ്ങൾ വാഗ്ദാനുകയും ചെയ്യുന്ന എത്രയോ ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്, നാട്ടിലുള്ളവരുണ്ട്. എല്ലാവർക്കും അള്ളാഹുവേ നിൻ്റെ തിരുമോട്ടം, നിൻ്റെ സഹായം നീ അവർക്ക് ചൊരിച്ചു കൊടുക്കണേ അല്ലാ. നിൻ്റെ ശിഫാ നീ കൊടുക്കണേ അല്ലാ. നിൻ്റെ ഹിഫ്ദ് നീ കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ ദിക്റ് ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ എല്ലാം നേരിട്ട് അള്ളാഹുവിലേക്ക് അർപ്പിച്ച് ചൊല്ലുക. അള്ളാഹു അത് സ്വീകരിക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب لا اله الا الله محمد رسول الله لا اله الا الله محمد رسول الله
لا إله إلا الله محمد رسول الله لا إله إلا الله محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم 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 سبوح قدوس ربنا ورب الملائكة والروح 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 لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير اللهم إني أعوذ بك أن أشرك بك شيئا أعلمه وأستغفرك مما لا أعلمه
തുബ്ത ഇലൈക വറജഅത ഇലാ ദീനിൽ ഇസ്ലാം വഅസ്ലംതു വഅഖൂലു അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് واشهد ان محمد رسول الله اللهم اني اعوذ بك ان اشرك بك شيئا اعلمه واستغفرك مما لا اعلمه تبت اليك ورجعت الى دين الاسلام واسلمت واقول اشهد ان لا اله الا الله واشهد ان محمد رسول الله استغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت واتوب اليه واساله التوبه استغفر الله العظيم الذي لا اله الا هو الحي القيوم لا يموت واتوب اليه واساله التوبه اشهد ان لا اله الا الله وحده لا شريك له اشهد ان لا اله الا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره يا قيوم يا مرشد يا فعال لما يريد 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 وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان رضيت بالله ربا
وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا آمنا بالله واليوم الآخر وتبنا إلى الله باطرا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر قوموا يا عباد الله تعظيما لشأن الله مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي أنا العبد المسيع عصيت ربي فما للآن لا أبدي النجيبا مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي فوا أسفا على عمري تفلى ولم أكسب به إلا ذنوبا مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي وذلات العظيمات غفيرنها بعفوك ربي ذلات الهباء مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي أشهد أن لا معبود إلا الله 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 أشهد أن لا معبود إلا الله
أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله أشهد أن لا معبود إلا الله إلهي أنت مقصودي ورضاك مطلوبي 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 ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي أشهد أن لا مقصود إلا الله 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي
ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اقض حاجاتنا يا قاضي الحاجات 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 اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض اللهم ادفع بلياتنا يا دافي البليات اللهم ادفع بلياتنا يا دافي البليات أشهد أن لا موجود إلا الله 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 إلهي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم اقض حاجاتنا اللهم اقض حاجاتنا يا قاضي الحاجات اللهم اقض حاجاتنا يا قاضي الحاجات اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض اللهم ادفع بلياتنا
يا دافي البليات اللهم ادفع بلياتنا يا دافي البليات اللهم اشف امراضنا يا شافي الامراض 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 اللهم اشف امراض من حضرنا في هذا المجلس يا شافي الامراض اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض واخر دعوانا الحمد لله اللهم صل على محمد عرف الذي يعتده من نور ذات الله لا يعلم ثوابها الا الله اللهم صل على محمد عرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد عرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد عرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله سبحان الله ملء الميزان ومنتهى العلم وبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم وبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم وبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم وبلغ الرضا وزنة عرشك اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد الصدق عندك يوم القيامة لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير فسيكفيكهم الله وهو السميع العليم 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 ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا
والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر الأرش مسبول علينا فعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر الأرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر الأرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم كلي شفيعا إلى الرحمن من زللي وامنن علي بما لكان في خلدي يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم إني توسلت بالمختار أشرف من رقى السماوات سر الواحد الأحد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الشافي بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام الله لطيف بعباده يرزق من يشاء وهو القوي العزيز الله لطيف بعباده يرزق من يشاء وهو القوي العزيز الله لطيف بعباده يرزق من يشاء وهو القوي العزيز الله لطيف بعباده يرزق من يشاء وهو القوي العزيز وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانحر
ان شانئك هو الابتر وان يمسسك الله بضر فلا كاشف له الا هو وان يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم وان يمسسك الله بضر فلا كاشف له الا هو وان يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم وان يمسسك الله بضر فلا كاشف له الا هو وان يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم وان يمسسك الله بضر فلا كاشف له الا هو وان يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم أمسينا وأمسى الملك لله والحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه وأعوذ به من شر ما خلق وذرأ وبرأ أمسينا وأمسى الملك لله والحمد لله الذي يمسك السماء أن تقع على الأرض إلا بإذنه فأعوذ به من شر ما خلق وذرأ وبرأ جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين جزى الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب لا إله للألا الله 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 لا إله للألا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله فاعلم أنه الله حق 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي فاعلم أنه يا هو يا الله يا حق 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 فاعلم أنه ها هو حي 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 ها هو حي
ഹാഹു ഹയ്യുൻ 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 അല്ലാഹു ലതീഫുൻ ബിഇബാദി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയുൽ അസീസ് യാ ലതീഫ് യാ ലതീഫ് യാ ലതീഫ് ഉൽതുഫിന ഫിൽ ആഖിറതി വൽ ഊലാ ഖുൽ മൻ യക്ലൂകും ബിൽ ലൈലി വൻ നഹാർ من الرحمن بل هم عن ذكر ربهم معرضون يا كريم يا منان يا حي يا قيوم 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي وآخر دعوانا أن الحمد لله رب العالمين ഇനി ദുആ ചെയ്യാൻ പോവുകയാണ്. ദുആ ചെയ്ത് നമുക്കെല്ലാം പിരിയാം. സദസ്സിൽ ആരും എഴുന്നേൽക്കണ്ട. ഞാൻ പറയുമ്പോൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് മുസാഫാത്ത് ചെയ്യാൻ വരുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള വെള്ളവും റോസ് വാട്ടറും മറ്റെന്തൊക്കെ ഞാൻ മന്ത്രിക്കാൻ പറഞ്ഞ അതൊക്കെ അപ്പം കൊണ്ടുവന്ന് മന്ത്രിച്ചിട്ട് കൊണ്ടുപോയാൽ മതി. അൽഹംദുലില്ലാ, സുമ അൽഹംദുലില്ലാ. ഇത് വലിയ അള്ളാഹുവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ച, അള്ളാഹു കബൂൽ ചെയ്ത വലിയൊരു സദസ്സാണ്. അള്ളാഹു അത്തരം സദസ്സാക്കുമാരാകട്ടെ. ഈ സദസ്സിനെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് നിന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും.
ആ സദസ്സെന്ന് എഴുന്നേൽക്കണ്ട, ദുആക്ക് ചെയ്യാൻ പോവുകയാണ്. ആ ഇത്ര നേരം ഇരുന്നിട്ട് ഇപ്പൊ പോയാൽ അതിന്റെ ഫലങ്ങൾ പോയി പോകും. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളും ഒരൊറ്റ കുട്ടി ആ സദസ്സിൽ നിലനിൽക്കണ്ട. ആ ചെറിയ കുട്ടികൾ ചിലപ്പോ ഓടിപ്പായും, അവര് മുക്കല്ലഫീങ്ങളല്ല. ഈ വലിയവരിപ്പ ഇപ്പണീക്കണ്ട. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എന്റെ ഈ സദസ്സിന്റെ എതിരിൽ കാണുന്നവരും ഈ അപ്പുറത്ത് മക്കാമിൽ ഇരിക്കുന്ന സ്ത്രീകളും ഒരുപാട് രോഗികളുണ്ട്. പൈശാചികമായ, സിഹിരിയായ, ഐനിയായ, കൽബിയായ, ശൈത്താനിയായ ഒരുപാട് രോഗികളുണ്ട്. ഓരോ മാസങ്ങളിലും എത്രത്ര രോഗികളാണ് ഇവിടെ വന്ന് അവർക്ക് സുഖം പ്രാപിച്ചു പോകുന്നു. അൽഹംദുലില്ലാ. അള്ളാഹുവേ, നീയല്ലാതെ മറ്റൊരു ഷാഫി ഞങ്ങൾക്കില്ല. അള്ളാഹ്, അതുകൊണ്ട് റഹ്മാനെ, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഒരുപാട് നീ ശിഫയാക്കിയിട്ടുണ്ട്. ഇന്നും ഇന്നും ഈ സദസ്സിൽ വരുന്ന, ഈ സദസ്സിൽ വന്നിരുന്ന എല്ലാ രോഗികളുടെ രോഗവും അള്ളാഹുവേ നീ ശിഫയാക്കണം. അള്ളാഹ്, എത്ര ദൂരത്ത് നിന്ന്, എത്ര ആഗ്രഹിച്ചുകൊണ്ട്, എത്ര മനസ്സ് നൊന്തുകൊണ്ടാണ് ഇവിടെ വന്നത്. അള്ളാഹ് അള്ളാഹ്, അവരൊരിക്കലും നീ ഹായിബാക്കല്ല. അള്ളാഹ് നീ ഹായിബാക്കല്ല. അള്ളാഹ് നീ ഹായിബാക്കല്ല. അള്ളാഹ്, ഈ ഹിഫ്ളുൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന മക്കള് ഇവിടെ ആമീൻ പറയുന്നു. അഹ്ലി ബൈത്തിങ്ങൾ ഇവിടെ ആമീൻ പറയുന്നു. പണ്ഡിതന്മാര്, ആലിമീങ്ങൾ, വലിയ വലിയ ആലിമീങ്ങൾ ഇവിടെ ആമീൻ പറയുന്നു. ചെറിയ ചെറിയ മക്കൾ ആമീൻ പറയുന്നു. വയോവൃദ്ധന്മാര് ആമീൻ പറയുന്നു. ഇതിനൊക്കെ പുറമെ ഈ സദസ്സിൽ ഹാദിറായ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ആമീൻ പറയുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, മുഅ്മിനാത്തെ, നമ്മുടെ എല്ലാ ചോദ്യങ്ങളും അള്ളാഹു ഉത്തരം തന്നിട്ടേ ഇവിടുന്ന് വിടുകയുള്ളൂ. നേരം വെളുക്കുന്നത് വരെ നിങ്ങൾക്ക് ഇരുന്നാലും അത് വെറുതെയല്ല. അള്ളാഹുവിന്റെ ലോകത്ത്, അള്ളാഹുവിന്റെ ഭൂമി ലോകത്തുള്ള അള്ളാഹുവിന്റെ സ്വർഗമാണ് ഇൽമിന്റെ മജ്‌ലിസ്. ഇതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്. എല്ലാവർക്കും വെഴുകുന്നുണ്ട്, പെട്ടെന്ന് അങ്ങ് പോകണം, പോകാം. എവിടെയാണ് നമുക്ക്, എവിടേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ് നമ്മൾ പോകുന്നത്? അള്ളാഹുവേ, നീയും ഞാനും നമ്മുടെ വീട്ടിലേക്ക് എത്തുമോ? നീയും ഞാനും ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? ഇന്നലെ നടന്ന ഒരു ആക്സിഡന്റിൽ 4 കാസർഗോഡ് വെച്ച് മരിച്ചു. മിനിഞ്ഞാന്ന് നടന്ന ആക്സിഡന്റിൽ 3 വിദ്യാർത്ഥികൾ മരിച്ചു. ഇന്ന് നടന്ന ആക്സിഡന്റിൽ എത്ര ആള് മരിച്ചോ വാർത്ത കണ്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അപകട മരണത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാരാകട്ടെ, കാത്തുരക്ഷിക്കുമാരാകട്ടെ. ഇത് സാധാരണ ഒരു മാസമല്ല. കഴിഞ്ഞു പോയ റബീഉൽ അവ്വൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് അനുഗ്രഹീതമാണെങ്കിൽ ഈ മാസം ബഹുമാനപ്പെട്ട ഖുതുബുൽ അക്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ കൊണ്ട് അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട ഈസുൽ മുഹക്കിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ കൊണ്ട് അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ നബറല്ലാഹു മർക്കദഹു തങ്ങളെ കൊണ്ട് അനുഗ്രഹീതമാണ്. ബഹുമാനപ്പെട്ട എം എ ഉസ്താദിനെ കൊണ്ട് അനുഗ്രഹീതമാണ്. ഇവരൊക്കെ ഈ മാസങ്ങളിലാണ് നമ്മളോട് വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഹൃദയം തുറന്നുകൊണ്ട് സർവശക്തനായ റബ്ബിനോട് നിങ്ങൾ പറ, റബ്ബിനോട് നിങ്ങൾ ഞാൻ ദുആ ചെയ്യുമ്പോൾ ആമീൻ പറ, ആമീൻ പറ. തീർച്ചയായിട്ടും ഈ സദസ്സിൽ നിന്ന് എത്ര ഉദാഹരണങ്ങളാണ് നമുക്കുള്ളത്. പ്രവർത്തിക്കാത്ത കിഡ്നി രോഗിയുള്ളവർ ഡയാലിസ് ഒഴിവാക്കി കിഡ്നി പ്രവർത്തിച്ചു വരുന്നു. ഹാർട്ടിന് ഓൾസ് ഉള്ള കുട്ടികൾ ഇന്നുമുണ്ട്. ഹാർട്ടിന് ഓൾസ് ഉള്ള കുട്ടികൾ 1, 2, 3 മാസം ഈ സദസ്സിൽ, ഈ റാത്തീവിന്റെ സദസ്സിൽ വെച്ച് മന്ത്രിച്ച വെള്ളം കുടിച്ചപ്പോൾ ഓൾസ് അടഞ്ഞു പോകുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വിജയിക്കൂല എന്ന് പറഞ്ഞ് ഡോക്ടർമാർ കൈവിട്ട കേസുകൾ അൽഹംദുലില്ലാഹ് സുഖം പ്രാപിച്ചു. ഒരു മരുന്നുമില്ലാണ്ട് സുഖം പ്രാപിച്ചു കഴിയുന്നു. അറിയാത്ത കുറെ ആളുകൾ ഈ സദസ്സിലുണ്ട്. ചിക്കുമംഗ്ലൂർ നമ്മളെ ഈ അബ്ദുറഹ്മാൻ ആജിയെ പോലെയുള്ള ആളുകൾ
എത്ര ദൂരത്ത് നോട്ടിയാ വന്നത്, ജയപുരത്ത് നിന്ന് എത്ര ആളുകളാ ഇവിടെ വന്നത്, വലിയ വലിയ സംഭാവനകൾ ചെയ്തുകൊണ്ട് ഈ സദസ്സിനെയും നമ്മുടെയും സഹായിക്കാൻ വേണ്ടി വന്ന ആളുകൾ. അള്ളാഹുവേ, അവരുടെ സഹായങ്ങൾ നീ ഏറ്റെടുക്കണേ. അല്ലാ, നമ്മുടെ ഈ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കർമ്മ പദ്ധതിയിലേക്ക് വലിയ വലിയ ഫണ്ടുകൾ ചെയ്ത ജയപുറത്തുള്ള ഒരു ഭവനും ഒന്നര ഭവനും രണ്ട് ഭവനും തന്ന് നമ്മളെ സഹായിച്ച ആളുകൾ ഈ സദസ്സിലുണ്ട്. വീട് കെട്ടാൻ വേണ്ടി ലക്ഷങ്ങൾ തന്ന ആളുകൾ ഈ സദസ്സിലുണ്ട്. കിണർ കുഴിക്കാൻ വേണ്ടി സ്വന്തം ഉപ്പ സ്വന്തം മരിച്ചുപോയ മാതാപിതാവിന്റെ പേരിൽ ഒരു ലത്തീഫി നമ്മുടെ ഒരു പള്ളങ്കോട്ടുകാരനായ ഒരു സുഹൃത്ത് ഇന്നലെ വന്ന് 100,000 രൂപ എൻ്റെ കയ്യിൽ തന്നു. എൻ്റെ മരിച്ചുപോയ ഉപ്പാക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. തങ്ങളുടെ ഈ സ്വാലിഹായ അമല് ഖിയാമത്ത് നാൾ വരേക്കും മുറിഞ്ഞു പോകാത്ത ഈ സ്വാലിഹായ സൽക്കർമ്മം, ഈ ജാരിയായ സദഖയിൽ എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും കിട്ടണം. എന്റെ വാപ്പ തങ്ങളോടൊപ്പം നാളെ സ്വർഗത്തിൽ വരണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോടൊപ്പം വരണം. ഇതാ ആദ്യത്തെ കിണർ എന്റെ വാപ്പാക്കായിക്കോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം 100,000 രൂപ എത്തും. എത്ര ആളുകൾ, അല്ലാഹുവേ അവരുടെ ഉദ്ദേശം നീ സഫലമാക്കണേ. അല്ലാ, നീ സഫലമാക്കണേ. അല്ലാ, അദ്ദേഹം ആ ബാപ്പാന്റെ ഖബർ അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ബാപ്പാന്റെ ഖബർ നീ സ്വർഗത്തൊപ്പാക്കണേ. അല്ലാ, അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് നീ ആഫിയത്ത് കൊടുക്കണേ. അല്ലാ, കച്ചവടത്തിൽ നീ ഹൈർ കൊടുക്കണേ. അല്ലാ, കുടുംബത്തിൽ നീ ഐശ്വര്യം കൊടുക്കണേ. അല്ലാ, അങ്ങനെ എത്രയോ ഗൾഫിൽ നിന്ന് ആളുകൾ എന്തായി ഇങ്ങനെ ദേശത്തും വിദേശത്തുമുള്ള നമ്മുടെ സംഘാടകരും നമ്മളെ സഹായിക്കുന്നവരും നമ്മുടെ അഭ്യുദയകാംക്ഷികളും നമ്മളെ ആശ്രിതരും ദുആ ചെയ്യാൻ വേണ്ടി ഉസിയത്തിന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. നമ്മുടെ അൽഹംദുലില്ലാഹ് ഇനി കേവലം 10-20 ദിവസം മാത്രമാണുള്ളത്. 28-ഓടുകൂടി നമ്മുടെ പരിപാടിക്ക് സമാരംഭം കുറിക്കുകയാണ്. 30-31 February 1-2 ആണ് നമ്മുടെ പരിപാടിയുടെ ഔദ്യോഗിക ദിവസങ്ങളെങ്കിലും ദിവസമാണെങ്കിലും അതിന് മുമ്പ് തന്നെ നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാ എൻ്റെ മുത്തു മുഅ്മിനീങ്ങളോടും എനിക്ക് പറയാനുള്ളത്, തങ്ങളെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളൊക്കെ. ഈ തങ്ങൾ എന്ത് പറഞ്ഞാലും ഏറ്റെടുക്കാനുള്ള സന്നദ്ധതയുള്ളവരാണ് നിങ്ങൾ. അതുപോലെ നിങ്ങളോട് എനിക്കും സ്നേഹമുണ്ട്, പിരിസമുണ്ട്, നിങ്ങൾക്ക് എന്നോടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിൽ എല്ലാവരും അവരവരുടെ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കണം. നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് തേങ്ങയാണോ അടക്കയാണോ പൈസയാണോ എന്തൊക്കെയാണ് അതൊക്കെ കൊണ്ടുവന്ന് തങ്ങളെ സന്തോഷിപ്പിച്ച് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ദീനിൻ്റെ വലിയ ഫണ്ടുകൾ അത് നിങ്ങൾ നിറക്കണം. നമുക്ക് ഈ ഗേറ്റിങ് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഗേറ്റിൻ്റെ വലത് ഭാഗത്ത് കാണുന്ന ഒരു ചെറിയ സീറ്റിട്ട ഒരു ബിൽഡിംഗ് ഉണ്ട്, ക്യാൻറ്റീൻ. നമ്മുടെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന ഇഫുലിൻ്റെ മക്കൾ, ഈ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹാഫിദീങ്ങളായ മക്കൾ, ആ മക്കൾ ഭക്ഷണം കഴിക്കുന്നത് ആ ക്യാൻറ്റീനിൽ നിന്നാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, ദേവ കോളേജിൻ്റെ മക്കൾ, ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ ഭക്ഷണം കഴിക്കുന്ന ഈ ക്യാൻറ്റീനിൽ നിന്നാണ്. അതൊരു പഴയ ക്യാൻറ്റീനാണ്, വേണ്ടത്ര അതിനെ വൃത്തിയാക്കാൻ നമുക്ക് കഴിയുന്നില്ല. പഴയ കാലത്ത് കെട്ടിയത് കൊണ്ട് തന്നെ ആ പഴമയുടെ പോരായ്മയും അതിനുണ്ട്. ഈ ക്രിസ്റ്റൽ ജൂബിലിയോടുകൂടി നല്ലൊരു ക്യാൻറ്റീൻ നമുക്ക് ആകണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു, നിങ്ങളും ആഗ്രഹിക്കുന്നവരാകും. നേരെ ഗേറ്റിൽ നിന്ന് കടന്നു വരുമ്പോൾ ഈ ക്യാൻറ്റീൻ നിൽക്കുന്നത് അത് അത്ര ഓഫീസ് നിൽക്കേണ്ട സ്ഥലമാണത്. അതുകൊണ്ട് കഴിഞ്ഞ 2 മാസം മുമ്പ് നമ്മൾ ക്യാൻറ്റീൻ്റെ പണി, അപ്പുറത്ത് സ്കൂളിൻ്റെ താഴെ ക്യാൻറ്റീൻ്റെ പണി തുടങ്ങി, അതിൻ്റെ സ്ലാബും വാർപ്പും ഒക്കെ കഴിഞ്ഞു. ഒരു വലിയ ഭാരിച്ച കടം അതിൽ നിൽക്കും. അതിനനുസരിച്ചുള്ള ക്യാൻറ്റീനാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞപ്പോൾ ധാരാളമായി സംഭാവന ചെയ്തവർ ഈ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവേ അവർക്കൊക്കെ നീ ഖൈർ കൊടുക്കണേ. അല്ലാ, ഇതൊക്കെ ജാരിയായ സദക്കയാക്കണേ. അല്ലാ, ഈ ബാല പറയുന്ന ഈ ഉപദേശം പറയുന്ന തങ്ങൾ ഇന്നോ നാളെയോ മരിച്ചു പോകും, കേൾക്കുന്ന നിങ്ങളും മരിച്ചു പോകും. ഈ സംഭാവനകൾ ചെയ്ത സംഭാവന ഖിയാമത്ത് നാൾ വരേക്കും ആ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കുന്ന, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആ ഐഫുലിൻ്റെ മക്കൾ, മുത്തഅല്ലിമീങ്ങൾ, യതീമക്കൾ, ഉസ്താദുമാർ, സാധാത്യങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരംശം
അതിന്റെ ഒരു അംശം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഞാൻ ചെയ്ത തുള്ളിക്കാസിന്റെ ആ പ്രതിഫലം അല്ലാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും അത് മുറിയില്ല, ഒരിക്കലും അത് നമ്മളിൽ നിന്ന് പോകുകയില്ല. സിഹത്തക്ക കബില സക്കമിക്ക, നിന്റെ ആരോഗ്യ സമയത്ത് നീ സദഖ ചെയ്തോ, നീ രോഗമാകുന്നതിന് മുമ്പ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ, മുഹമ്മദ് റസൂലുള്ളാ പറഞ്ഞ വിഷയമാണ്. അതുകൊണ്ട് അതിലേക്ക് ആരെങ്കിലും സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നവർ എന്നല്ല, എല്ലാവരും, നിങ്ങൾക്ക് കഴിയുന്ന 1000 രൂപ വെച്ചിട്ട്, ഒരു സ്ക്വയർ ഫീറ്റിന് 1500 ആയിരുന്നു ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് 1000 റുപ്യ കൊണ്ട് നമുക്ക് അത് കെട്ടി പൂർത്തിയാക്കാൻ പറ്റുമെന്ന് എഞ്ചിനീയറൊക്കെ പറഞ്ഞപ്പോൾ, നമ്മൾ സ്വന്തമായി പണിയെടുപ്പിക്കുകയാണ്, ആർക്കും കമ്മീഷൻ കൊടുക്കാനോ, നേരിട്ടാണ് സാധനങ്ങളൊക്കെ വരുന്നത്. 1000 രൂപ ഒരു സ്ക്വയർ ഫീറ്റ് നമ്മുടെ ക്യാൻറ്റീന് കെട്ടിപ്പടുക്കാൻ 1000 രൂപ. ഈ 1000 രൂപയാണ് നമ്മുടെ ഒരു സ്ക്വയർ ഫീറ്റിന്. എൻ്റെ പ്രിയപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ സദസ്സിലുള്ള ആളുകൾ, നിങ്ങൾ, ഞാൻ ദുആ ചെയ്യാൻ പോകുന്നു. ആ ദുആ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആർക്കൊക്കെ എത്ര സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പറ്റും, ഒരു വലിയ ഒരു സംഭാവന ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കൂടുതൽ വിഷമിച്ച് ആരും ചെയ്യണ്ട. അൽഹംദുലില്ലാ, കൈവിൻ്റെ പരമാവധി നിങ്ങൾ കോരിമാരി തന്നവരാണ് ഈ സദസ്സിലേക്ക്. ഇന്ന് സാമ്പത്തികമായി വളരെ വിഷമം. ഞാൻ ഖത്തറിലും സൗദിയിലും പോയപ്പോൾ ഒക്കെ നല്ല സംഭാവനകൾ ചെയ്തു, പക്ഷേ ചെയ്ത സംഭാവനകളുള്ള ആളുകൾക്കും ഇതിനെ പൂർത്തിയാക്കാൻ കഴിയാത്ത വളരെ ഒരു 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 വിഷമം പിടിച്ച ഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ വിഷമം അകറ്റുമാരാകട്ടെ. വറദി അള്ളാഹു ദൂരീകരിക്കട്ടെ. എളുപ്പം അള്ളാഹുവെ ഞങ്ങൾക്ക് നീ അടുപ്പിക്കണേ അള്ളാ. ഞെരുക്കം ഞങ്ങളിൽ നിന്ന് നീ ദൂരത്താക്കണേ അള്ളാ. സദസ്സിൽ നിന്ന് ഒരാളെങ്കിലും എഴുന്നേറ്റ് ഒരു നല്ല, ഞാൻ എഴുന്നേൽക്കും നിലനിൽ, ഞാൻ എണീറ്റിട്ടാണ് എപ്പോഴും സംഭാവന ചോദിക്കല്. അപ്പൊ എല്ലാവരും ഒരു 11 സ്ക്വയർ ഫീറ്റ്, വലിയതൊന്നും ചോദിക്കുന്നില്ല, ഒരു 11. പുതിയ പുതിയ കുറേ ആളുകളുണ്ട്, ആരും മടുത്തു പോകരുത്. ഒരു 11 സ്ക്വയർ ഫീറ്റ് ചെയ്യുന്ന ഒരു സുഹൃത്ത്, 11000 റുപ്യയാണ് 11 സ്ക്വയർ ഫീറ്റിന്. ഒരാൾ എഴുന്നേറ്റൊരു കൈ വന്ദിച്ചേ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ആ നമ്മളെ ഇതിൽ ലൈറ്റുണ്ട്, ആ ഭാഗത്ത് കുറച്ച് കാണുന്നില്ല. സുബ്ഹാന അൽഹംദുലില്ലാ. നമ്മളെ പുതിയാപ്പിളെ ജയപുരത്ത്, നമ്മളെ അബ്ദുൽ മജീദിന്റെ പുതിയാപ്പിളെ ചിക്കുമംഗ്ലൂർ ഖത്തറിലുള്ള സുഹൃത്താണ്. അൽഹംദുലില്ലാ, ആദ്യമായി അദ്ദേഹം മരിച്ചു 11 അല്ലേ. അൽഹംദുലില്ലാ, ആദ്യമായി 11 സ്ക്വയർ ഫീറ്റ് ചെയ്ത നമ്മുടെ ഗൾഫിലെ നമ്മുടെ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല സുഹൃത്താണ്, നല്ലൊരു സംഘാടകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയി ഭക്ഷണം കഴിച്ചു. അൽഹംദുലില്ലാ, അദ്ദേഹം ഈ സംഭാവന കൊണ്ട് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ പെങ്ങൾക്ക് ആ പൊന്നുമോക്കുള്ള രോഗം അല്ലാഹുവേ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ പഠിക്കുന്ന ഈ മക്കൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആ ക്യാൻറ്റീൻ കെട്ടാൻ വേണ്ടി 11000 രൂപ അദ്ദേഹം സംഭാവന ചെയ്തു. അത് വലിയൊരു സംഭാവനയായി നീ ഏറ്റെടുക്കണേ നാഥ. ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ല. അദ്ദേഹത്തിൻ്റെ വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. ആ മരിച്ചു പോയ വാപ്പാക്ക് വേണ്ടി അള്ളാഹുവേ നീ സ്വർഗത്തിൽ, ഒരിടം നീ കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെയും ഞങ്ങളുടെയും വാപ്പാമാരുടെ ഖബറുകൾ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. സ്വർഗത്തിന്റെ വിരിപ്പ് കൊണ്ട് ഞങ്ങളുടെ ഖബർ അവരുടെ ഖബറുകളിലേക്ക് അല്ലാഹുവേ സ്വർഗത്തിന്റെ ആഭരണം അണിയിക്കണേ അല്ലാ. ഇനി ആരാണ്? ഒരാള്, 11. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. കുറേ ആളുകളുണ്ട്, ഒന്നിങ്ങനെ കൈവൊക്കിയാൽ മതി, നമ്മളെ കുട്ടികൾ എവിടെയുണ്ട് അവര് പറയും. എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ ഭാഗത്തേക്ക് ബക്കറ്റ് കൊടുത്തേക്കുന്നു. സ്ത്രീകളെ ഭാഗത്ത് നിന്ന് ബക്കറ്റ് കൊടുത്തേക്കുന്നു. അതുകൊണ്ട് നല്ലോണം എൻ്റെ പെണ്ണുങ്ങള്, എൻ്റെ സ്ത്രീകൾ നല്ലോണം അതിൽ സംഭാവന
ഇട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കണം. നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭാവനകൾ ചെയ്യാൻ അലിക്കത്തുകളും മോതിരങ്ങളും ഒക്കെ വരാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സംഭാവന വരുന്ന ബക്കറ്റുമായി വരുന്ന കുട്ടികളുടെ കയ്യിൽ എഴുതി കൊടുക്കുകയോ പറഞ്ഞേക്കുകയോ ചെയ്താൽ പ്രത്യേകമായി ഇവിടുന്ന് ഞങ്ങൾ ദുആ ചെയ്യും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ആരും പതിനൊന്നിൻ്റെ ആളുകളില്ല അട്ടത്, കാരണം എല്ലാ സമയത്തും സംഭാവന ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒരു 3 സ്ക്വയർ ഫീറ്റ് ചെയ്യുന്ന ആളുകളൊന്ന് പെട്ടെന്ന് ഒരു കുറച്ച് ആളുകൾ എണീറ്റേ. 3 സ്ക്വയർ ഫീറ്റ് എണീക്കേണ്ട, കയ്യൊന്നിച്ചാൽ മതി. അല്ലാഹുമ്മ സ 3 സ്ക്വയർ ഫീറ്റ് അതായത് 3000 റുപ്യ. ആ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ആരാ 3 സ്ക്വയർ ഫീറ്റ് ചെയ്യുന്നവരാരുമില്ലേ? അതായത് ഇതാ നമ്മൾ അപ്പുക്കുറിച്ച അല്ലാഹു അർഹമർ റഹീമായ അല്ലാ. അയാൾ ഒരുപാട് അതാ ഒരിക്കലും സംഭാവന ചെയ്തത് കൊണ്ട് അല്ലാഹു അവൻ്റെ മുതൽ കുറക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ മൊണ്ടപ്പതാവ് അബൂക്കർച്ച. അയാൾ എപ്പോഴും സംഭാവന ചെയ്യും. അൽഹംദുലില്ലാ ഇവിടെ വന്ന് സംഭാവന ചെയ്യാൻ തുടങ്ങി എൻ്റെ ആള് 2 തട്ടിൻ്റെ പുരയാക്കി. അപ്പൊ അയാൾ കുറഞ്ഞു പോയതല്ല, 2 നിലയുള്ള വീട് അയാൾ കെട്ടിപ്പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുക. അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കണേ അള്ളാ. അദ്ദേഹത്തിന്റെ മക്കളുടെ കച്ചവടത്തിൽ നീ ഐശ്വര്യവും സന്തോഷവും കൊടുക്കണേ അള്ളാ. ബറക്കത്ത് ചെയ്യണേ അള്ളാ. കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അള്ളാ. രോഗങ്ങൾ ശിഫയാക്കണേ അള്ളാ. രോഗങ്ങൾ ശിഫയാക്കണേ അള്ളാ. അതുകൊണ്ട് നിങ്ങൾ ആരും മടിച്ചു നിൽക്കണ്ട. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എവിടെയാ അബൂബക്കർ ചാന്റെ കൂടെ വന്ന മൊണ്ടപ്പതാവുകാരി തന്നെ. അള്ളാഹു നല്ലോണം ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ഇന്നലെ പോയിരുന്നു അവിടെ മൊണ്ടപ്പതാവും അങ്ങോട്ട്. അപ്പൊ നല്ലോണം ബർക്കത്ത് കൊടുക്കേണ്ടവരാണ്. ഇവർക്ക് വേണ്ടി തന്നെ ദ്വാരക്കണം. ഒരു സ്ക്വയർ ഫീറ്റിന്റെ അതരിന്റെ ഒക്കെ അരിക്ക് നമ്മുടെ കുട്ടികൾക്കുള്ള അരിയുടെ പൈസയും 1 സ്ക്വയർ ഫീറ്റിന്റെ പൈസയുമാണ് അദ്ദേഹം തന്നത്. അള്ളാഹുവേ അള്ളാഹുവേ നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ നാഥ. അദ്ദേഹത്തിന്റെ സംഭാവനയെ നീ ഏറ്റെടുക്കണേ അല്ലാ. അർഹമർ റഹീമായ അല്ലാ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളെ നീ പൂർത്തിയാക്കണേ അല്ലാ. ഒന്നെല്ലാരും എഴുന്നേറ്റ് ഒച്ചത്തിലൊരു സലാത്തിയൽ എഴുന്നേൽക്ക്. എല്ലാരും ഉറങ്ങിപ്പോയി തോന്നല്ലോ. ഖും സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇരിക്ക്. 1 സ്ക്വയർ ഫീറ്റും ചെയ്യുക കേട്ടാ. അതാണിപ്പോ അയാൾ 1000 റുപ്യ തന്നിട്ട് പോയത്. 33 കെജിന്റെ ഇർച്ചിന്റെ പൈസ. ആ പിന്നെ 2 സ്ക്വയർ ഫീറ്റ്. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ആ കുട്ടിന്റെ അസുഖം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇർച്ച. ആ ഓക്കെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നേർച്ചാക്കിയത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി. നമ്മുടെ ഇന്ന് ഈ റാത്തീബിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സഖാഫിയ മെമ്പറിൽ പെട്ട ഒരാളുടെ ബന്ധു മരിച്ചതായി ഫോൺ വന്നിട്ടുണ്ട്. അല്ലാഹുവേ ആ മരിച്ച ആളുകൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ സഖാഫിയ 6000 ചില്ലാന മെമ്പർമാരുണ്ട്. അവരുടെ എല്ലാ വിഷമങ്ങളും നീ അകറ്റണേ അല്ലാ. പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. അവരുടെ ബന്ധു മിത്രാദികൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അവർക്ക് വേണ്ടിയും നമ്മൾ നിന്ന് മരണപ്പെട്ട പോയവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും ഒരു ഫാത്തിഹയും 11 ഖുൽഹുവല്ലയും നമ്മൾ ഓതുന്നു. ആ ഓതുന്നതിൻ്റെ അടക്ക് നിങ്ങളെല്ലാവരും കൈ മുസാഫഹത്ത് ചെയ്തിട്ട് ആ വോളണ്ടിയേഴ്സ് ഇവിടെ പോയി ഭക്ഷണം കൊടുക്കാൻ ഇവിടെ തന്നെ ഒരുക്ക്. ഒരു കിണ്ടൽ അരി മുത്തല്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചെയർമാന് പൊയ്യത്തവയിൽ മുഹമ്മദ് ആജി എപ്പോഴും സംഭാവന ചെയ്യുന്നവരാണ് നമ്മൾ ഈ അബൂബക്കർ ചാവ് മുഹമ്മദ് ആജു. അള്ളാഹു അവർക്ക് നീ അവരുടെ എല്ലാവിധ വിഷമങ്ങളും നീ അകറ്റണേ അല്ലാ. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ.
ഐശ്വര്യം നീട്ടിക്കൊടുക്കണേ അല്ലാ. സംഭാവന ചെയ്യാനുള്ള സന്മനസ് അല്ലാഹുവേ അവർക്ക് ഇട്ടുകൊടുത്തു. അതുപോലെ അല്ലാഹു നീ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ഏറ്റി കൊടുക്കണേ അല്ലാ. കച്ചവടത്തിൽ അവർക്കും അവരുടെ കുടുംബത്തിനും അല്ലാഹുവേ ഒരിക്കലും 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 ഒരു പോരായ്മ നീ കൊടുക്കരുതേ അല്ലാ. അത് ഏറ്റിയേറ്റി കൊടുക്കണേ നാഥ. ബിറഹ്മത്തിക യാ അല്ലാ, ബിറഹ്മത്തിക യാ അല്ലാ. മകന്റെ ഹാർട്ട് സംബന്ധമായ ഒരു വോൾസ് ഉണ്ട്, അത് മാറിക്കിട്ടണം. ഈ സദസ്സിലേക്ക് സംഭാവന ചെയ്തു, അത് മാറിക്കിട്ടണം എന്ന നിയത്തോടുകൂടി അല്ലാഹുവേ നീ അത് ഏറ്റെടുക്കണേ അല്ലാ. ഒരു സ്ക്വയർ ഫീറ്റാണ് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുള്ളത്. അല്ലാഹുവേ നിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച ഒരു മനുഷ്യനാണ്, ഈ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ഈ ക്യാൻറ്റീനാണ്, ക്യാൻറ്റീനിന് വേണ്ടിയാണ് ഒരു സ്ക്വയർ ഫീറ്റ് സംഭാവന ചെയ്തത്. അല്ലാ അല്ലാഹുവേ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ ഹാർട്ടിനുള്ള അസുഖം നീ ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. ആ വോൾസ് നീ ശിഫയാക്കണേ അല്ലാ. ആ വോൾസ് നീ ശിഫയാക്കണേ അല്ലാ. ഇനി അടുത്ത് ആ കുട്ടിയെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒരു രോഗവുമില്ലാതെ നിർരോഗിയായ ഒരു കുട്ടിയായി, അല്ലാഹുവേ രോഗമില്ലാത്ത കുട്ടിയായി ആ കുട്ടിൻ്റെ മുഖം നമ്മളോട് വന്ന് പറയുന്ന ഒരു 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 സന്ദർഭം നീ ആ കുട്ടിക്ക് കൊടുക്കണേ അല്ലാ. ആഫിയത്തോടു കൂടി ആ കുട്ടികളെ ഞാൻ കാണുന്ന, ഞങ്ങൾ ഈ സദസ്സിലേക്ക് വരുന്ന ഒരവസ്ഥ റബ്ബേ നീ ആ കുട്ടിക്കുണ്ടാക്കണേ അല്ലാ. ബിറഹ്മത്തിക്കയ അല്ലാ. അബു സുഫിയാൻ ഉസ്താദിന്റെ അളിയൻ, എന്താ പേര്? ഷെയ്ഖ് മുഹമ്മദ് സാലിഹ്. അല്ലാഹുവേ അല്ലാഹുവേ ആ സാലിഹിനിക്ക് വലിയ ഉദ്ദേശങ്ങൾ ഉണ്ടാവും. സാലിഹ് ആ ഉദ്ദേശം ചിലപ്പോൾ പറയുന്നതാകും പറയാത്തതാകും. അല്ലാഹുവേ അന്ത തഅലമോ അന്ത തഅലമോ അന്ത ഗനിയുമനി തഫ്സീലി വൽ ബയാൻ, ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ലാതെ ആ മനുഷ്യന്റെ ഹൃദയം കാണുന്നവനാണ് അല്ലാഹ്. അല്ലാഹുവേ നീ കാണുന്നവനാണ്, നീ മുജീബാണ്, നീ സലാമാണ്, നീ ഹയ്യാണ്, നീ ഖയ്യൂമാണ് അല്ലാഹ്. അതുകൊണ്ട് റഹ്മാനെ 10,000 രൂപ സംഭാവന ചെയ്ത, 10 സ്ക്വയർ ഫീറ്റ് സംഭാവന ചെയ്ത അദ്ദേഹം ഇവിടെ 100 കണക്കിന് നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ സ്ഥാപനം, അല്ലാഹുവേ ആ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഉസ്താദുമാര് ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഈ 10,000 സംഭാവന ചെയ്ത സ്വാലിഹ്, ആ സ്വാലിഹിന് എന്താണോ ഉദ്ദേശം, ആ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണേ അല്ലാ. കുടുംബത്തിൽ ഐശ്വര്യം കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ ഐശ്വര്യം കൊടുക്കണേ അല്ലാ. ഇതുപോലെ എത്രയോ സംഭാവനകൾ ചെയ്ത, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ച് ഫോണിലൂടെ ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രവാസികളുമുണ്ട്. ഇന്നലെയും ഇനിയാന്നുമൊക്കെ വിളിച്ചുകൊണ്ട് ഈ നടക്കാൻ പോകുന്ന ക്രിസ്റ്റൽ ജൂബിലിക്ക് വലിയ വലിയ സംഭാവനകൾ സംഭാവന ചെയ്ത, ചെയ്യാൻ ഒസിയത്ത് ചെയ്ത ആളുകളുണ്ട്. റഹ്മാനെ അവർക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യും. നീ ഉത്തരം ചെയ്യണം അല്ലാ. ഞങ്ങൾ ദുആ ചെയ്യും, നീ ഉത്തരം ചെയ്യണം നാഥ. ഞങ്ങൾ ദുആ ചെയ്യും, നീ ഉത്തരം ചെയ്യണം അല്ലാ. യാ സലാമു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ, അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പിന്നെ എൻ്റെ സ്ത്രീകൾക്ക് രണ്ട് സ്ക്വയർ ഫീറ്റ് തലകുത്ത് ശിഫയാകാൻ വേണ്ടി, എന്താ മോൻ്റെ പേര്? ഷാഹുൽ ഹമീദ്. അല്ലാഹുവേ തലവേദന, അങ്ങനെ തലവേദനിക്കുന്ന കുറേ ആളുകളുണ്ട്. എല്ലാ വേദനിക്കുന്ന തലയുടെ വേദന ഇവിടുന്ന് പോകണം. തല മാത്രം മതി, വേദനിക്കുന്ന തല നമുക്ക് വേണ്ട. ആ തലവേദനയെ അല്ലാഹു ശിഫയാക്കി തരട്ടെ.
ഇനി തലവേദനിക്കുന്ന ആൾക്ക് ഷാഹുൽ ഹമീദിന്റെ ഉദാഹരണം. ഈ ഷാഹുൽ ഹമീദ് ഇനി എന്റെ മുഖം നോക്കി പറയണം, തങ്ങളുടെ ദുആ കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ 2 സ്ക്വയർ ഫീറ്റ് ഈ കുട്ടികൾ നമ്മുടെ മജ്ലിസിന്റെ ക്യാൻറ്റീനിന് വേണ്ടി ചെയ്ത 2 സ്ക്വയർ ഫീറ്റ് ജാരിയായ സദഖ, ആ സദഖ ചെയ്തതിന് ശേഷം എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല, എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയണം. അള്ളാഹുവേ നീ അത് പറയിപ്പിക്കണേ അള്ളാഹ്, നീ അത് പറയിപ്പിക്കണം നാഥ, നീ അത് പറയിപ്പിക്കണം നാഥ. ഒരിക്കലും നീ ഹായിബാക്കല്ല അള്ളാഹ്, നീ ഞങ്ങളെ ഹായിബാക്കിയിട്ടില്ല അള്ളാഹ്, ഇനിയും ഞങ്ങളെ നീ ഹായിബാക്കല്ല നാഥ. ബിറഹ്മത്തിക യാ അള്ളാഹ്, ബിറഹ്മത്തിക യാ അള്ളാഹ് യാ ദൽ ജലാലി വൽ ഇക്രാം. നിന്റെ പേരെന്തിരാ? ഷമ്മാസ്. ഷമ്മാസിനും ഷമ്മാസിന്റെ ഉമ്മാക്കും ഉപ്പാക്കും കുടുംബത്തിനും ഉപ്പപ്പാക്കും ഒക്കെ ദ്വാരക്കാൻ വേണ്ടി ആ ഷമ്മാസ് വലിയ സംഭാവന ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയെ അള്ളാഹു സ്വാലിഹാക്കട്ടെ, ആ കുട്ടിയെ വലിയ പണ്ഡിതനാക്കട്ടെ, ആ കുട്ടിയുടെ ഉമ്മാന്റെ എല്ലാ രോഗങ്ങളും ശിഫിയാക്കട്ടെ, ബാപ്പാന്റെ ജോലി അള്ളാഹു ബറക്കത്തുള്ളതാക്കട്ടെ, ഉപ്പാപ്പ എപ്പോഴും നമ്മളുടെ അടുത്ത് വരുന്ന മനുഷ്യനാ അള്ളാഹു, അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ബിറഹ്മത്തിക യാ അള്ളാഹ്. എന്റെ പെണ്ണുങ്ങളുടെ ഭാഗത്തേക്ക് ഞങ്ങള് ഈ ക്രിസ്റ്റൽ ജൂബിലിക്ക് നിങ്ങളെല്ലാം വന്ന് ഇതിനെ വിജയിപ്പിക്കണം. ഈ ക്രിസ്റ്റൽ ജൂബിലി അവസാനിക്കുന്നത് അടുത്ത മാസം ഇതേപോലെ ആദ്യത്തെ ഒരു വ്യാഴാഴ്ചയാണ്, അഥവാ ഫെബ്രുവരി 2 ഇതേപോലെ ഉള്ള ഒരു വ്യാഴാഴ്ചയാണ്. അന്ന് ഇതേപോലെയുള്ള റാത്തീബും ഒരുപാട് സദാത്യങ്ങളുടെ വലിയൊരു വൻ നിര തന്നെ ഉണ്ടാകും, അലിമീങ്ങൾ ഉണ്ടാകും. സുൽത്താൻ ഉലമ ഉസ്താദ് മുതൽ ഖലീൽ തങ്ങൾ മുതൽ ബാക്കി ഇങ്ങോട്ട് തുടങ്ങുന്ന എല്ലാ ആലിമീങ്ങളും സാദാത്യങ്ങളും അണിനിരക്കുന്ന വലിയൊരു മഹാസദസ്സ്. ആ സദസ്സിലേക്ക് വേണ്ടി അന്നത്തെ ചിലവിന് വേണ്ടി ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഏതാണ്ട് ഒരു 4000 കവറുകൾ ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. മുടിപ്പിലും ഇതാ ഇവിടെ ആ കവർ വിതരണം ചെയ്ത് കവർ കിട്ടിയ ആളുകൾ അതിനെ ഈ മജ്ലിസിലേക്ക് എത്തിക്കുക. എത്തിക്കാത്ത ആളുകൾ അടുത്ത റാത്തീവിലേക്ക് കൊണ്ടുവരണം, മുടിപ്പിലേക്ക് കൊണ്ടുവന്നാലും മതി. കവർ കിട്ടാത്ത ആളുകൾ, ഇന്ന് 1-2 സ്ത്രീകൾ പറഞ്ഞയച്ചു ഞങ്ങൾക്ക് കവർ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ ഇന്ന് നമ്മുടെ ഉസ്താദ് പോയിട്ട് കവറൊക്കെ തീർന്നു പോയിരുന്നു, 1500 കവർ ഇന്നും അടുപ്പിച്ചുകൊണ്ട് വന്ന്. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളെ ഭാഗത്തേക്ക് 2 കുട്ടികളെ വിടുന്നു, കിട്ടിയവർ വാങ്ങണ്ട, കിട്ടാത്ത എല്ലാ ആളുകളും നാട്ടുകാരും പുറനാട്ടുകാരും എല്ലാവരും ആ കവറ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താ ഉദ്ദേശം, ആ ഉദ്ദേശം മനസ്സിൽ അങ്ങ് നിയത്തി ചെയ്യാം, മനസ്സിൽ നിയത്തി ചെയ്യാം. ആ പൈസക്ക് കണക്കൊന്നുമില്ല, ഇത്രയും നല്ല സംഭാവന തന്നെ ചെയ്യുക. എന്നിട്ട് ആ കവറിലിട്ടിട്ട് അത് കൊടുത്തയക്കുക. എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും എന്ത് നിയത്താണെങ്കിലും സർവശക്തനായ റബ്ബ്, സർവശക്തനായ അള്ളാഹു അത് പൂർത്തിയാക്കി തരും. ഒരിക്കലും അള്ളാഹു ഹായിബാക്കുന്നവനല്ല. ഇന്നക്കല തുഹലിഫുൽ മിയാദ്. അള്ളാഹുവേ നീ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അള്ളാഹ്. അവിടെ കുട്ടികളത് വരും, അതുപോലെ പുരുഷന്മാരും. ആ കവറുകൾ ഒരുപാട് വാങ്ങിയവരാണ്, വാങ്ങിയവരാരും വാങ്ങണ്ട, വാങ്ങാത്തവരെല്ലാം ആ കവർ വാങ്ങി കീശയിലിട്ടുകൊണ്ട് പോവുക. അടുത്ത പ്രാവശ്യം വരുമ്പോഴോ എന്നെ സ്വകാര്യമായി കാണാൻ വരുമ്പോഴോ ആ കവർ തരിക. അള്ളാഹു അത് വലിയ ഒരു സംഭാവനയായി സ്വീകരിക്കണം. ഒരുപാട് ചെലവ്, ഏതാണ്ട് നമ്മൾ ക്രിസ്റ്റൽ ജൂബിലിക്ക് 60 ലക്ഷം രൂപയാണ് നമ്മൾ ചെലവ് കണക്കാക്കുന്നത്. ഒരു ഭീമമായ ചെലവുണ്ട്. അതിനിക്ക് നിങ്ങളെപ്പോലെയുള്ള ഉദാരമതികളുടെ ആ നല്ല കരങ്ങളല്ലാതെ മറ്റൊന്നും ഞങ്ങളെ മുമ്പിലില്ല കേട്ടാ. അതുകൊണ്ട് ആ കവറുകൾ എല്ലാവരും വാങ്ങണം. ഇനി വാങ്ങിയവർക്ക് പിന്നെയും ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ, തങ്ങൾ പറയുന്നു തങ്ങളങ്ങനെ നിരാശപ്പെടുത്തണ്ട, അത് വാങ്ങിക്കോട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാൻ പോകുന്നു. എന്താ 1000 രൂപ ഇതാകണം. അല്ലാഹു മകൾക്ക് കുട്ടിയാകണം, മരുമോന്റെ കേസ് അനുകൂലമായി കിട്ടണം. അല്ലാഹുവേ വലിയ വലിയ ഉദ്ദേശങ്ങളാണ്, വലിയ വലിയ ഉദ്ദേശങ്ങളാണ്. സ്ക്വയർ ഫീറ്റ് വലിയ ഉദ്ദേശങ്ങളാണ് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ളത്. അല്ലാഹുവിന് വളരെ എളുപ്പമാണ്. അല്ലാ നിനക്കെത്ര എളുപ്പമാണ്. ഇന്നക്ക അലാ കുല്ലി ഷൈഇൻ ഖദീർ.
എല്ലാ വസ്തുവിന്റെ മേലും ആവതുള്ളവൻ കഴിവുള്ളവനാണ്. ഇന്നമാമ്രുഹു ഇദാ അറാദ ശയ്യൻ അയ്യകൂല ലഹു കുൻ ഫയകൂൻ. കുൻ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് സമയം കൊണ്ട് ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കാനും ഏതിനും കഴിവുള്ളവനാണ് വേ അല്ലാഹുവേ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മകൾക്ക് കുട്ടിയാകണം, മരുമകന്റെ കേസ് അദ്ദേഹത്തിന് ഫെവറായി വരണം, അദ്ദേഹത്തിന് വേറെ എന്തൊക്കെ ഉദ്ദേശമുണ്ട്, ഞങ്ങൾക്ക് എന്തൊക്കെ ഉദ്ദേശമുണ്ട്, അല്ലാ അല്ലാ നീ ഒന്നും നീ ഹായിബാക്കല്ല അല്ലാ, യാ സലാമു യാ അല്ലാ നീ എല്ലാം പൂർത്തിയാക്കി തരണേ അല്ലാ, പൂർത്തിയാക്കി തരണേ അല്ലാ, ബി റഹ്മത്തിക യാ അല്ലാ. വേറെ നൊമ്പലം പോകാൻ വേണ്ടി ഒരു സ്ക്വയർ ഫീറ്റ്, ആ വിഷമങ്ങളുണ്ട്, നീ മനസ്സിൽ കരുതിക്കോ, മനസ്സിൽ കരുതിക്കോ, നിന്റെ മനസ്സല്ല കാണും അള്ളാഹുബോധ്, ആ വിഷമങ്ങൾ അകറ്റിത്തരും, വേറെ വേദന പോക്കിത്തരും. കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് ഇപ്പം തന്നെ, അത് അവിടുന്ന് കിട്ടും, നിന്റെ വേറെ വേദനയുടെ മരുന്ന് അതാ മോക്ക്. ആ മോക്ക് ദുബൈയിൽ നിന്ന് 5000 രൂപ അയച്ചത്, എപ്പോ ആദ്യത്തെ ശമ്പളത്തിന് സ്ക്വയർ ഫീറ്റ് അല്ല. ആ ആയിക്കോട്ടെ, അല്ലാഹുവേ അല്ലാഹുവേ, ഉദ്ദേശിച്ച ആളുടെ രോഗമല്ല ഷെഫിയാക്കി തരട്ടെ, ഉദ്ദേശിച്ച ആളുടെ രോഗമല്ല ഷെഫിയാക്കി തരട്ടെ, ഷെഫിയാക്കി തരട്ടെ. അപ്പൊ എല്ലാവരും നേരെ വരിയായി വരണം, കുറച്ച് കുട്ടികൾ വാകട്ടെ, നിങ്ങനെ നിൽക്കാൻ സ്ക്വയർ ഫീറ്റ്. ആ വലിയ മക്കൾ നിൽക്ക്, മമതാജി ഒന്നതിനെ സെറ്റാക്ക്. ആ ഫാത്തിഹ നമ്മളിൽ നിന്ന് വഫാത്തായി മരിച്ചു പോയ ആളുകൾക്ക് വേണ്ടി, നമ്മുടെ സ്നേഹിതന്മാർക്ക് വേണ്ടി, സംഭാവന ചെയ്തവർക്ക് വേണ്ടി ഒക്കെ ഫാത്തിഹ, ഒരു ഫാത്തിഹയും 11 കുൽഹുവല്ലയോദി ദ്വാരക്ക് അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ തങ്ങളാരും ബുദ്ധിമുട്ടിക്കരുത്, തിക്കും തിരക്കുമാക്കി ബുദ്ധിമുട്ടാക്കരുത്, കയ്യാരും മുത്താനും നിൽക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനൽ സിറാത്തൽ മുസ്തഖീമ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. സ്റ്റേജിന്റെ വലത് ഭാഗത്തു നിന്ന് ശീർണിപ്പതി കൊടുക്ക് അത് വാങ്ങിട്ട് പോണം. എല്ലാ ആളുകളും തിക്കും തിരക്കാക്കാതെ ലൈനിൽ നിന്ന് വന്നിട്ട് മുസാഫാദ് ചെയ്യുന്നതോടുകൂടെ തബറുക്കിന്റെ പൊതി എല്ലാവരും കൈപ്പറ്റണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അടുത്ത റാത്തീബ് മജ്ലിസിൽ നടക്കുന്ന അടുത്ത റാത്തീബ് അറിയണമെങ്കിൽ മജ്ലിസിന്റെ കലണ്ടർ ഓരോരുത്തർ കൈപ്പറ്റുക. മുടിപ്പിലുള്ളത് റാത്തീബും മജ്ലിസിൽ നടക്കുന്ന റാത്തീബിന്റെ ഡേറ്റ് അതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറിയാത്തവരും കിട്ടാത്തവരും ഓരോ കോപ്പി കൈപ്പറ്റുക. അടുത്ത 13 മുടിപ്പിൽ നടക്കുന്ന റാത്തീബ് ഓർമ്മിച്ചു വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസാഫഹത്ത് ചെയ്ത് തബറുക്ക് വാങ്ങി എല്ലാവരും സദസ്സിൽ തന്നെ ഇരിക്കുക, ദുആ ചെയ്യാനുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. സ്ക്വയർ ഫീറ്റ് പറഞ്ഞ ആളുകൾ എഴുതിയവര് പ്രത്യേകം അവരുടെ നമ്പർ ഫോൺ നമ്പറൊക്കെ ഒന്ന് കൊടുത്തു പോകണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരും തിക്കും തിരക്കും ആക്കരുത്, കൈപിടിച്ച് മുത്താനും നിൽക്കണ്ട. പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് നമ്മൾ മുത്താലിയും ചെറിയ കുട്ടികൾ പോകണം. പ്രത്യേകം അവർ അവരുടെ കാര്യങ്ങൾ കവർ കൊടുത്ത് ഏൽപ്പിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനുവരി 28, 29, 30 ജനുവരി 30, 31 ഫെബ്രുവരി 1, 2 തീയതികളിലാണ് നമ്മുടെ സമ്മേളനം, മജ്ലിസ് ക്രൈസ്റ്റൽ ജൂബിലി സമ്മേളനം. എല്ലാവരുടെയും ഓർമ്മയിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. ആരും
തങ്ങളെ കൈപിടിച്ച് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. എല്ലാവരും മുസാഫഹത്ത് ചെയ്ത് തബറുക്ക് വാങ്ങി സദസ്സിൽ പോയിരിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സയ്യിദ് താജുൽ ഉലമ, നൂറുൽ ഉലമ എന്നീ മഹാന്മാരുടെ ആണ്ട് നേർച്ച ജാമിഅ സഅദിയ്യയിൽ ജനുവരി 27-28 തീയതികൾ നടക്കുകയാണ്. എല്ലാവരുടെയും ഓർമ്മയിൽ തീയതി ഉണ്ടായിരിക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാവരെയും ക്ഷണിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. ജനുവരി 17 മുതൽ 21 വരെ തളിപ്പറമ്പ് അൽ മക്കറു സുന്നി സമ്മേളനം നടക്കുന്നു. എല്ലാവരെയും അതിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു. ദുആ ചെയ്യാൻ പോകുന്നു എല്ലാ ആളുകളും. അവിടെ ഇരിക്കുക അല്ലെങ്കിൽ നിന്ന് ആമീൻ പറയുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمدا كثيرا طيبا مباركا فيه على كل حال اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم അർഹമുർ റഹീമായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ഓതിയ ഖുർആനും സലാത്തും സലാമും ദിക്റും അല്ലാഹുവേ നീ സ്വീകരിക്കണേ. അല്ലാഹ് നീ സ്വീകരിക്കണേ. അല്ലാഹ് അല്ലാഹുവേ ഈ സദസ് നീ സ്വീകരിക്കണേ. അല്ലാഹ് ഈ മജ്ലിസ് നീ ഒരു കബൂലിയത്തുള്ള മജ്ലിസാക്കി മാറ്റണം റഹ്മാനേ. അർഹമുർ റഹീമായ അല്ലാഹ്, എത്ര ദൂരത്ത് നിന്ന് എവിടെ നിന്ന് എന്തൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ സഖാഫിയ റാതീവിൻ്റെ മജ്ലിസിലേക്ക് ഇതാ ഞങ്ങൾ വന്നിരിക്കുന്നു നാഥ. ഞങ്ങൾ വന്നത് ഉദ്ദേശം നീ അറിയുന്നു റഹ്മാനെ. ഞങ്ങളുടെ ഉദ്ദേശം നീ അറിയുന്നു അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ അല്ലാതെ ശിഫയാക്കുന്ന മറ്റൊരാൾ ഞങ്ങൾക്കില്ല റഹ്മാനെ. മറ്റൊരു ഷാഫി ഞങ്ങൾക്കില്ല അല്ലാഹ്. സിഹ്റുകൾ നീ ബാത്തിലാക്കണേ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിൻ്റെ അഹ്റാഫിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിൽ ഹാളിറായ നിന്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ആലിമീങ്ങളെ സാധാതീങ്ങളെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഹിഫ്ളിൽ ഖുർആൻ പഠിക്കുന്ന മക്കളുടെ ബറക്കത്ത് കൊണ്ട്, മുത്താലിമീങ്ങളെ ബറക്കത്ത് കൊണ്ട്, വയോവൃദ്ധന്മാർ ചെറിയ പിഞ്ചു മക്കളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് അല്ലാഹ് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് ശിഫയാക്കണേ അല്ലാഹ്. നീ സിഹ്റുകൾ ബാത്തിലാക്കണേ അല്ലാഹ്. നീ ഐനുകൾ കരിച്ചു കളയണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എത്രയോ ദൂരത്തു നിന്ന് വന്ന ആളുകൾ, എത്രയോ ദൂരത്തു നിന്ന് ഇവിടെ വന്ന് രാവിലെ മുതൽ ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകൾ, അവരുടെ എന്ത് ഉദ്ദേശങ്ങളാണെങ്കിലും സർവശക്തനായ കാഫിയായ സലാമായ ആഫിയായ അല്ലാഹ്,
നീ ശിഫയാക്കണേ അല്ലാ, നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല റഹ്മാനെ, നിന്റെ ഇടമല്ലാതെ മറ്റൊരിടം ഞങ്ങൾക്കില്ല റഹ്മാനെ. റബ്ബേ, ഈ റാത്തീബിന്റെ സദസ്സിൽ വന്ന് എത്ര എത്ര രോഗികളാണ് സുഖമാക്കി തന്നത് അല്ലാ, ആ സുഖമാക്കി തന്ന അല്ലാ, ആ സുഖമാക്കി തന്ന റബ്ബേ, ആ സുഖമാക്കി തന്ന ഷാഫിയായ കാഫിയായ അല്ലാഹുവേ, ഇനിയും ഞങ്ങളുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. ഇന്നും ഈ സദസ്സിലുള്ള ആളുകളുടെ രോഗം, ഈ സദസ്സിലുള്ള ഞങ്ങളുടെ രോഗം അല്ലാഹുവേ നീ ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ ശിഫയാക്കണേ അല്ലാ, ക്യാൻസർ നീ ശിഫയാക്കണേ അല്ലാ, ക്യാൻസർ നീ ശിഫയാക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗം നീ ശിഫയാക്കണേ അല്ലാ. ഹാർട്ടിന്റെ ഓൾസുകൾ നീ മായ്ച്ചു കളയണേ അല്ലാ. നീ അല്ലാതെ മറ്റൊരു ഷാഫി മറ്റൊരു കാഫി ഞങ്ങൾക്കില്ല റഹ്മാനെ. യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ ഷാഫി യാ അല്ലാ, യാ കാഫി യാ അല്ലാ. റബ്ബേ, ഇതാ പൈശാചികമായ ശൈത്താനിയായ രോഗം പിടിപെട്ടുകൊണ്ട് ഈ മക്കാവിനകത്ത് വീട് കിടക്കുന്ന ഞങ്ങളെ മക്കളുണ്ട്, ഇളകിയ മക്കളുണ്ട്, ശൈത്താനുള്ള മക്കളുണ്ട്. അല്ലാ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ വറക്കത്ത് കൊണ്ട്, മുത്തുനബിയുടെ ഹക്ക് കൊണ്ട്, സഖാഫിയ റാത്തീവിന്റെ മശായിഖന്മാരെ വറക്കത്ത് കൊണ്ട്, എന്റെ ഉപ്പാപ്പാമാരെ ഹക്ക് യാ വറക്കത്ത് കൊണ്ട് അല്ലാ, അവരുടെ എല്ലാവരുടെ രോഗവും ഞങ്ങളുടെ രോഗവും നീ ശിഫയാക്കണേ അല്ലാ. ഇവിടെ വലിയ സംഭാവനകൾ നൽകി, സ്ക്വയർ ഫീറ്റുകൾ നൽകി, പവനിന്റെ പൈസ നൽകി, സ്വർണത്തിന്റെ പൈസ നൽകി, വീടുണ്ടാക്കാൻ വേണ്ടി സഹായം നൽകി, ദേശത്തും വിദേശത്തുമുള്ള എത്രയോ ആളുകൾ ഞങ്ങൾക്ക് വേണ്ടി വലിയ സംഭാവനകൾ നൽകി. അവരുടെ ഉദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ ഇതാ വെച്ചിരിക്കുന്നു നാഥ. പാറുവേദനയുള്ള ആളുകളുടെ പാറുവേദന ശിഫയാകണം. കെട്ടിച്ചു കൊടുക്കാൻ പ്രായമെത്തിയ പെൺകുട്ടികൾക്ക് ഇണയൊത്ത ഭർത്താക്കന്മാരെ കിട്ടണം. കല്യാണം കഴിച്ച് വർഷങ്ങളോളം കാത്തുനിന്നവർക്ക് കുഞ്ഞുണ്ടാകണം. ഒരുപാട് പൊതുകൾ തേടിയിട്ടും സെറ്റാകാത്ത ആൺമക്കൾക്ക് നല്ല പെൺമക്കളെ സെറ്റാകണം. ഗൾഫിൽ പോയി ജോലി നോക്കി പരിധി പരിധി ജോലി കിട്ടാതെ തിരിച്ചു വന്ന് വീണ്ടും പോയവർക്ക് ജോലി ഉണ്ടാകണം. ഒരു വിസിറ്റ് വിസയിൽ ഗൾഫിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം, കുടുംബത്തെ പോറ്റണം എന്നാഗ്രഹിച്ചു പോയ ആളുകൾ, ഗൾഫിലേക്ക് വേണ്ടി വിസ കിട്ടാൻ ആഗ്രഹിച്ചു കാത്തു നിൽക്കുന്ന ആളുകൾ, അല്ലാഹുവേ എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അറിയുന്നു നാഥ. അവരവരുടെ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനേ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കണം റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണമെന്ന് ആശയുണ്ട്, റബ്ബേ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തു ചെയ്യും, എന്തു ചെയ്യും? അവരെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, അവരെ സുരക്ഷിതത്വം ഞങ്ങൾക്കില്ല. ഇത്തരം ആളുകൾക്ക് അല്ലാഹുവേ നിന്റെ ഹിഫുലല്ലാതെ മറ്റൊരു ഹിഫുൽ ഞങ്ങൾക്കില്ല, നിന്റെ ഇടമല്ലാതെ മറ്റൊരിടം ഞങ്ങൾക്കില്ല, നീ അല്ലാതെ മറ്റൊരാൾ ഞങ്ങൾക്കില്ല, നീ അല്ലാതെ മറ്റൊരു ഹാദി ഞങ്ങൾക്കില്ല, നീ അല്ലാതെ മറ്റൊരു ഹിദായത്തിലാക്കുന്നവൻ ഞങ്ങൾക്കില്ല. അല്ലാ, ഞങ്ങളെ മക്കളെ നീ കാക്കണം റഹ്മാനെ, ഞങ്ങളെ മക്കളെ നീ കാക്കണം റഹ്മാനെ, ഞങ്ങളെ മക്കളെ നീ കാത്തി രക്ഷിക്കണം റഹ്മാനെ. ഹിഫുലുൽ ഖുർആൻ പഠിക്കുന്ന ഞങ്ങളെ മക്കള് റബ്ബേ, രണ്ടോ മൂന്നോ ആളുകൾ ഹാഫിലീങ്ങളായി, ഇനിയും കുറേ ആളുകൾ ഹാഫിലീങ്ങളാകാനുണ്ട്. അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണം അല്ലാ, മെമ്മറി പവർ കൊടുക്കണം അല്ലാ. അവർ ഹാഫിലായവരും ഹാഫിലാകാൻ നിൽക്കുന്ന മക്കളും അല്ലാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പഠിച്ചു ഈ ലോകത്ത് അതിനെ പരത്തുന്ന, അതിനെ നിലനിർത്തുന്ന, ദായിമയാക്കുന്ന നല്ല ഹാഫിലീങ്ങളാക്കി മാറ്റണം റഹ്മാനേ. അതുപോലെ ഞങ്ങളെ മക്കളെ ഹാഫിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ മക്കളെ ഉപ്പാമാരും ഉമ്മാമാരും ഈ സദസ്സിലുണ്ട് അല്ലാ, ആൺമക്കളും പെൺമക്കളും. അല്ലാഹുവേ അത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ.
തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ സദസ്സിലേക്ക് വരുന്ന സമയത്ത് അവരവരുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ നീ അറിയുന്നു റഹ്മാനേ, അവരുടെ വേദനകൾ നീ അറിയുന്നു റഹ്മാനേ, അവരുടെ പ്രയാസങ്ങൾ നീ അറിയുന്നു റഹ്മാനേ. എന്ത് വേദനകളും എന്ത് പ്രയാസങ്ങളും എല്ലാം നീ ഹല്ലയിച്ചുകൊണ്ട് ഈ സദസ്സിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അല്ലാഹ് അവർക്കൊരു ഫറജൻ മഹ്റജ് നീ കൊടുക്കണേ അല്ലാഹ്, ഒരു ശിഫ നീ കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ ഞങ്ങളുടെ സംഗതികളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഗൾഫ് രാജ്യത്തുള്ള പ്രവാസികൾ, ഈ നാട്ടിലുള്ള മറ്റ് ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾ, ഞങ്ങളെ മുഹിബ്ബീങ്ങൾ, അല്ലാഹുവേ അവരുടെ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാ, അവരുടെ നിയ്യത്തുകൾ നീ പൂർത്തിയാക്കണേ അല്ലാ, അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇവിടെയും മുടിപ്പിലുമായി ഞങ്ങൾ വലിയ വലിയ പദ്ധതികൾ തുടങ്ങാൻ ഉദ്ദേശിച്ച് തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ പദ്ധതികൾ പൂർത്തിയാക്കാൻ നീയല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ല റഹ്മാനെ, അതിനെ പൂർത്തിയാക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ബിമഹലി ഫളിലിക വജൂദിക വകറമിക യാ അക്രമൽ അക്രമീ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെല്ലാവരും ഇവിടെ വന്നു, ഇനി തിരിച്ച് ഞങ്ങളെല്ലാം ഞങ്ങളെ വീട്ടിൽ പോകണം. ആ പോകുന്ന വഴിക്ക് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സുരക്ഷിതത്വം നീ ഏറ്റെടുക്കണേ അല്ലാ. നിന്റെ ഹിഫുലല്ലാതെ മറ്റൊരു ഹിഫുല് ഞങ്ങൾക്കില്ല അല്ലാ, നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവൽ ഞങ്ങൾക്കില്ല അല്ലാ. അപകടത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ, അപകടത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാ, അപകടത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണം അല്ലാ. റബ്ബേ, ഞങ്ങളെല്ലാവരും ഈ ലോകത്തോട് ഇവിടെ പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് കാമിലായ ഈമാൻ കിട്ടി നല്ല സ്ഥലത്ത് നല്ല ഒരു സമയത്ത് ഒന്നോടുകൂടി നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളുടെ പൂമുഖം കണ്ട്, തങ്ങളുടെ പൂമുഖം കണ്ട് നല്ല രസിച്ച് നല്ല സുഖത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഭരിക്കുന്ന സച്ചരങ്ങളിൽ അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ പെടുത്തണേ അല്ലാഹ്, നീ പെടുത്തണേ അല്ലാഹ്, നീ പെടുത്തണേ അല്ലാഹ്. ബിമഹലി ഫളിലിക വജൂദിക യാ അക്രമൽ അക്രമീൻ വയാ അർഹമർ റാഹിമീൻ വയാ ഖിയാസൽ മുസ്തഖീസീൻ ബിഫളിലി സല്ലല്ലാഹു. വലാ മുഹമ്മദ്.